माधव जय कुंज बिहारी जय गोपी जनवल्लभ जय गिरिवरधारी जय गोपी जनवल्लभ जय गिरिवरधारी यशोदनंदन व्रज जनरंजन यशोदनंदन व्रज जनरंजन यमुना तीरवनचारी जय कुंज बिहारी जय राधा माधव जय कुंज बिहारी जय राधा माधव जय कुंज बिहारी हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे जय जय प्रभुपाद जय जय प्रभुपाद जय जय गुरुदेव जय जय गुरुदेव निताय गौर हरि बोल हरि बोल निताय गौर हरि बोल। श्री प्रभुपाद की जय, गुरु महाराज की जय, गुरु प्रणाम जी, हरि बोल। हरे कृष्ण। പുതിയ ബാച്ചിൽ നിന്ന് എത്ര ആൾക്കാരുണ്ട്? കൈ ഉയർത്താൻ പറ്റുമോ? പുതിയ കഴിഞ്ഞ ബാച്ച് 26ാമത്തെ ബാച്ചിൽ നിന്ന് ആൾക്കാരുണ്ട്? പുതിയ ആൾക്കാരുണ്ടോ ജോയിൻ ചെയ്തിട്ട്? കുറച്ച് ക്ലാസ്സുകൾ കഴിഞ്ഞു, അതിന്റെ റെക്കോർഡിങ്സ് നിങ്ങൾക്ക് കാണാം. ഇതിൻ്റെ അകത്ത് നമ്മുടെ രാധാ ഗോവിന്ദ് ചാനലിൽ പോയി കഴിഞ്ഞാൽ പഴയ ക്ലാസ്സുകൾ കാണാം. 1ാമത്തെ സ്കന്ധത്തിലുള്ള 5ാമത്തെ അധ്യായത്തിലാണുള്ളത്. അപ്പൊ അത്രയും കുറെ ഭാഗങ്ങളൊന്നും നിങ്ങൾക്ക് നഷ്ടമാവില്ല, അതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഹരേ കൃഷ്ണ. പിന്നെ നമ്മുടെ ശ്ലോകം പ്രഥമസ്കന്ധം അധ്യായം 5 ശ്ലോകം 28. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ശരൽ പ്രാവൃഷികാവൃതു ഹരിർ വിസൃണ്വദ്വൈമേനുസവം യശോമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിർ ഭക്തി പ്രവൃത്താത്മരജസ്തമോപഹ. ഇത്തം ശരൽ പ്രാവൃഷികാവൃതു ഹരിർ വിസൃണ്വദോ മേ അനുസവം യശോമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിർ ഭക്തി പ്രവൃത്താത്മരജസ്തമോപഹ. ഇത്തം ശരൽ പ്രാവൃഷികാവൃതു ഹരിർ വിസൃണ്വദോ മേ അനുസവം യശോമലം സങ്കീർത്തമാനം മുനിഭിർമഹാത്മഭിർ ഭക്തി പ്രവൃത്താത്മരജസ്തമോപഹ.
इत्थं शरल प्रावृषिका वृदु हरिर् विसृण्वदो मेऽनुसवं यशो अमलम् संकीर्त्यमाना मुनिभिर्महात्मभिर् भक्ति प्रवृत्तात्मरजस्तमोपः. എല്ലാവർക്കും 2 പ്രാവശ്യം ചൊല്ലാം. എല്ലാവരെയും അൺമ്യൂട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒരുമിച്ച് ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ശരൽ പ്രാവൃഷികാ വൃദു ഹരേർ വിസൃണ്വദോ മേനുസവം യശോ അമലം വിസൃണ്വദോ മേ അനുസവം യശോ അമലം സങ്കീർത്യമാന മുനിഭിർമഹാത്മഭിർ ഭക്തി പ്രവൃത്താത്മരജസ്തമോപഹ. ഇത്തം ശരൽ പ്രാവൃഷികാ വൃദു ഹരേർ വിസൃണ്വദോ മേനുസവം യശോ അമലം സങ്കീർത്യമാന മുനിഭിർമഹാത്മഭിർ ഭക്തി പ്രവൃത്താത്മരജസ്തമോപഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രണ്ടാമത്തെ ലൈനില് യശോ അമലം എന്ന് പറയണം. യശോ അമലം എന്ന് പറഞ്ഞാൽ ശുദ്ധ മഹാത്മ്യങ്ങൾ അല്ലെ. മലം അമലം പുരാണം, യാതൊരു മാലിന്യങ്ങളും ഇല്ലാത്ത പുരാണമാണ് ശ്രീമദ് ഭഗവത് അല്ലെ. അവിടെ യശ അമലം എന്ന് പറയുന്നത് ശുദ്ധ മഹാത്മ്യങ്ങൾ അല്ലെ. യശ മലം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് അശുദ്ധമായിട്ടുള്ളതായി അല്ലെ. അപ്പൊ യശ അമലം എന്നാണ്. അത് ശ്രദ്ധിച്ചാൽ മതി രണ്ടാമത്തെ ലൈനിലുള്ളത്. മിനി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ശരൽ പ്രാവൃഷികാവിതോ ഹരേർ വിശൃണ്വദോ മേ അനുസവം യശോ അമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിർ ഭക്തി പ്രവൃത്താത്മരജസ്തമോപഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മൈക്ക് കംപ്ലൈന്റ് ആയി. റെഡ് സിഗ്നൽ വന്നിട്ടാ ഞാൻ അയച്ചു. വേണ്ടാത്ത പണിയെടുത്തിട്ട് അതിൻ്റെ അകത്ത് കയറിയിട്ട് വായിച്ചോളൂ. എന്തിനാ അങ്ങനെ മാറ്റുന്നത്? സ്പീക്കർ ആക്കുന്നത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. എൻ്റെ ആക്കല്ല, ഞാൻ കയറി.
ഹരേ കൃഷ്ണ. സോറി, ചെറിയ നെറ്റ്വർക്കിന്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ്. സോറി. ആരൊക്കെയാണ് ഇനി ചൊല്ലേണ്ടത്? രാജി മാതാജി ചൊല്ലിയില്ലേ അല്ലെ? മാതാജി ചൊല്ലിയില്ലേ? ഹരേ കൃഷ്ണ. ഇല്ല മാതാജി ചൊല്ലിയിട്ടില്ല. അല്ല പ്രഭുജി ചൊല്ലിയിട്ടില്ല. ആരും ചൊല്ലിയിട്ടില്ല. ആ മാതാജി മാത്രമേ ചെല്ലാൻ തുടങ്ങിയിട്ടുള്ളൂ. ഓക്കെ, രാജി മാതാജി ചൊല്ലിക്കോളൂ. സോറി, അത് ചെറിയ നെറ്റ്വർക്കിന്റെ പ്രശ്നമായിട്ടാണ്. ഞാൻ ഇതായിട്ടാണ് കാണാല്ലേ പ്രഭുജി? സ്ക്രീനിൽ കാണും. ഒരു മിനിറ്റ്. ഇപ്പൊ കാണാവോ? കാണുന്നുണ്ട് പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ശരൽ പ്രാവൃഷികാ വൃദു ഹരേർ വിസൃണ്ണതോ മേ അനുസവം യശോ അമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മവീർ ഭക്തി പ്രവൃത്താത്മചരജസ്തോ ഭവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ദിവ്യ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഇത്തം ശരൽ പ്രവർഷികാ സങ്കീർത്തനം ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ പ്രഭുജി. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്യണം. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ടിലാണുള്ളത് പ്രഭു. അൺമ്യൂട്ട് ചെയ്തിട്ടാണുള്ളത്. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ശരൽ പ്രാവൃഷികാ മൃദു ഹരേർ വിസൃണ്ണതോ മേനുസവം യശോ അമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിർ ഭക്തി പ്രവർത്താത്മരജസ്തമോപഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജ വിജയ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ശരൽ പ്രാവൃഷികാ മൃദു ഹരേർ വിസൃണ്ണതോ മേനുസവം യശോ അമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിർ ഭക്തി പ്രവൃത്താത്മരജസ്തമോപഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ശരൽ പ്രാവൃഷികാ മൃദു ഹരേർ വിസൃണത്തോ മേനുസവം യശോ അമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിർ ഭക്തി പ്രവർത്താത്മരജസ്തമോപഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ശരൽ പ്രാവർഷികാ മൃദു ഹരേർ വിസൃണ്ണതോ മേനുസവം യശോമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിർ ഭക്തി പ്രവർത്താത്മരജസ്തമോപഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ശരൽ പ്രാവൃഷികാ മൃദു ഹരേർ
വൃഷണ്ണതോ മേ അനുസവം യശോ അമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിർ ഭക്തി പ്രവൃത്താത്മരജസ്തമോപഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗിരിജ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഗിരിജ മാതാജി ഹരേ കൃഷ്ണ. അഡ്മിറ്റ് ചെയ്തോളൂ മൈക്ക്. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ചരൽ പ്രാവൃഷികാവൃതോ ഹരേർ വിശൃണ്ണതോ മേനു സവം യശോമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിർ ഭക്തി പ്രവർത്താത്മരജസ്തമോപഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ശരൽ പ്രാവൃഷികാവൃതോ ഹരേ വിശൃണ്ണതോ മേനു സവം യശോ അമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിർ ഭക്തി പ്രവർത്താത്മരജസ്തമോപഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ലേ പ്രഭുജി? കേൾക്കാം. ഓം നമോ ഭഗവതേ വാസുദേവ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ശരൽ പ്രാവൃഷികാവൃതു ഹരേർ വിസൃണത്തോ മേ അനുസവം യശോ അമലം സങ്കീർത്യമാന മുനിഭിർമഹാത്മഭിർ ഭക്തി പ്രവൃത്താത്മരജസ്തമോഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ശരത് പ്രാവൃഷികാവൃതോ ഹരേർ വിസൃണ്ണതോ മേ അനുസവം യശോ അമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിർ ഭക്തി പ്രവൃത്താത്മരജസ്തമോപഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശോഭ പ്രദീപ് മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ശരൽ പ്രാവൃഷികാവൃതോ ഹരേർ വിസൃണത്തോ മേ അനുസവം യശോ അമലം സങ്കീർത്യമാനം മുനിഭിർ മഹാത്മഭിർ ഭക്തി പ്രവർത്താത്മരജസ്തമോപഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ബിന്ദു ഭവനമ്മ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ശരൽ പ്രാവിഷികാവൃതു ഹരേർ വിശൃണതോ മേ അനുസവം യശോ അമലം സങ്കീർത്തമാനം മുനിഭിർമഹാത്വിർ ഭക്തി പ്രവാത്മരജസ്തമോപഹ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ശരൽ പ്രാവൃഷികാവൃതു ഹരേർ വിശ്രേണതോ മേ അനുസവം യശോ അമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മഭിർ ഭക്തി പ്രവൃത്താത്മരജസ്തമോപഹ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സതിദേവി അമ്മ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കാം. ഓം നമോ ഭഗവതേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഇത്തം ശരൽ പ്രാവൃഷകാവൃതോ ഹരേർ വിസൃണ്ണതോ മേ അനുസവം യശോ അമലം ഭക്തി പ്രവൃത്താത്മരജസ്ത. വത്സല ഗോപാല മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഇത്തം ശരൽ പ്രാവൃഷികാവൃതുഹരേർ മേ അനുസവം യശോമലം സങ്കീർത്യമാനം മുനിഭിർമഹാത്മപേ. കേട്ടില്ലേ പ്രഭുജി? ഓക്കെ, കേൾക്കാം. ഹരേ കൃഷ്ണ. ഓക്കെ, നെറ്റ്വർക്ക് ഇഷ്യൂ ഉണ്ട് എല്ലാവർക്കും. ഹരേ കൃഷ്ണ. അപ്പൊ അതിന്റെ പദാനുപദാർത്ഥം, വിവർത്തനം, ഭാവാർത്ഥം നോക്കാം. ഇത്തം അപ്രകാരം, ശരത് ശരത്കാലം, പ്രാവൃഷിക വർഷകാലം, ഋതു രണ്ട് ഋതുക്കളും ഹരേ ഭഗവാന്റെ വിസൃണത തുടർച്ചയായി ശ്രവിക്കുന്നു. മേ ഞാൻ സ്വയം, അനുസവം നിരന്തരം, യശ അമലം ശുദ്ധ മഹാത്മ്യങ്ങൾ, സങ്കീർത്യമാനം ജപിക്കപ്പെടുകയാൽ, മുനിഭിഹി മഹാമുനിമാർ, മഹാത്മഭിഹി മഹാത്മാക്കൾ, ഭക്തിയുത സേവനം, പ്രഭവിക്കാൻ ആരംഭിച്ചു. ആത്മാ ജീവാത്മാക്കൾ, രജോ ഗുണം, തമോ ഗുണം, ഉപഹ അപ്രത്യക്ഷമാകുന്നു അഥവാ ശൂന്യമാകുന്നു. വിവർത്തനം, ഭാവാർത്ഥം. എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. വർഷകാലം, ശരത്കാലം എന്നീ രണ്ട് ഋതുക്കളുടെയും കാലത്ത് ആ മഹാത്മാക്കൾ ഭഗവാൻ ഹരിയുടെ പരിശുദ്ധ മഹാത്മ്യങ്ങളെ നിരന്തരമായി നിർവിഘ്നമായി ഉരുവിടുന്നത് ശ്രവിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. എന്റെ ഭക്തിയുത സേവനം അനർഗളമായി പ്രവഹിക്കാൻ ആരംഭിച്ചപ്പോൾ രജോ തമോ ഗുണങ്ങളുടെ ആവരണങ്ങൾ അപ്രത്യക്ഷമായി. ഭാവാർത്ഥം. എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. വായിച്ചോളൂ സുവർണപ്രമാദജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പരമകൃഷ്ണായ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനം സർവ്വജീവാത്മക്കളുടെയും സ്വാഭാവിക പ്രവണതയാണ്. ഏവരിലും ഈ സഹജവാസന സുപ്തമായിരിക്കുന്നു. എന്നാൽ ഭൗതിക പ്രകൃതിയുടെ സംസർഗത്താൽ രജോ തമോ ഗുണങ്ങൾ ഇതിനെ സ്മരണാതീത കാലം മുതൽ ആവരണം ചെയ്യുന്നു. ഭഗവത് കൃപയാലും ശ്രേഷ്ഠ ആത്മാക്കളായ ഭഗവത് ഭക്തരുടെ കൃപയാലും ഭഗവാന്റെ ശുദ്ധഭക്തരുമായി സംസർഗത്തിലാകത്തക്ക വിധം ഒരു ജീവാത്മാവ് ഭാഗ്യവാനായി തീരുന്നുവെന്ന് മാത്രമല്ല, ഭഗവാന്റെ പരിശുദ്ധ മഹാത്മ്യങ്ങളെ ശ്രവിക്കാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യുന്നു. അപ്രകാരം ജീവാത്മാവിൽ ഭഗവത് ഭക്തിയുത സേവനം നദീജല പ്രവാഹം പോലെ അനർഗളമായി പ്രവഹിക്കുന്നു. നദീജലം സമുദ്രത്തിൽ നിപതിക്കുന്നതുവരെ പ്രവഹിച്ചു കൊണ്ടിരിക്കുന്നത് പോലെ ശുദ്ധഭക്തിയുത സേവനം ശുദ്ധഭക്ത സംസർഗത്താൽ പരമലക്ഷ്യമായ പരമദിവ്യോത്തമ പുരുഷന്റെ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനം പ്രാപ്തമാകുന്നതുവരെ അനർഗളമായി പ്രവഹിക്കുന്നു. അത്തരത്തിലുള്ള ഭക്തിയുത സേവനത്തെ തടുത്തു നിർത്താൻ സാധ്യമല്ല. പ്രത്യുത ഭക്തിയുത സേവനം അതിരേകമായി യാതൊരു നിയന്ത്രണവുമില്ലാതെ യാതൊരു പരിധിയുമില്ലാതെ അഭിവർത്തിപ്പെടുന്നു. പ്രേക്ഷകനെ പോലും രജോ തമോ ഗുണങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കുന്ന വിധം അത്രത്തോളം പ്രബലമാണ് ഭക്തിയുത സേവന പ്രവാഹം. ഭൗതിക പ്രകൃതിയുടെ ഈ ഇരു ഗുണങ്ങളും ഇല്ലാതാക്കപ്പെട്ട് സ്വതന്ത്രമാകുന്ന ജീവാത്മാവ് തന്റെ യഥാർത്ഥ അവസ്ഥയിൽ വർത്തിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭക്തി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമിന്യതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ.
Prabhupada ki jai, Guru Maharaj ki jai, Jai Guru Premanande Hari Hari Bol. Hare Krishna. ഇവിടെ വ്യാസദേവനോട് അല്ലെ നാരദ മുനി തന്റെ ആ ഭക്തിത സേവന പ്രക്രിയയെ കുറിച്ച് വിവരിക്കുന്നതാണ് അല്ലെ. ആ പരിശുദ്ധ ഭക്തന്മാർക്ക് ആ ചാതുർമാസ്യം സേവനങ്ങൾ ചെയ്യുകയുണ്ടായി അല്ലെ. ഭക്തിത സേവനങ്ങൾ ചെയ്യുകയുണ്ടായി അല്ലെ. നമ്മൾ പഠിച്ചു ഭഗവാന്റെ ഭക്തന്മാർക്ക് സേവനങ്ങൾ ചെയ്യുന്നത് ഭഗവാന് പോലും ഇഷ്ടമാണ് അല്ലെ. ഭഗവാൻ അത്രയും ഇഷ്ടമാണ് അല്ലെ. ഭഗവാൻ ആ ശിവൻ തന്നെ പറയുന്നുണ്ട് അല്ലെ, വിഷ്ണു ആരാധനയാണ് അല്ലെ. അതിലും പ്രധാനമാണ് അവരുടെ ഭക്തന്മാരെ ആരാധന ചെയ്യുന്നത്, അവരെ സേവനങ്ങൾ ചെയ്യുന്നത് എന്ന് അല്ലെ. അപ്പൊ ഇവിടെ നാരദ മുനിയുടെ ആ എന്താണ് ദാസിപുത്രനായിട്ടുള്ള ആ നാരദ മുനിയും അദ്ദേഹത്തിന്റെ മാതാവൊക്കെ സേവനങ്ങൾ ചെയ്യുകയുണ്ടായി അല്ലെ. ഇങ്ങനെയുള്ള ആ വേദാന്തികളായിട്ടുള്ള ആ മഹാത്മാക്കൾക്ക്, ഭക്തി വേദാന്തികൾക്ക് അല്ലെ, അതുകൊണ്ട് തന്നെ അവരുടെ കാരുണ്യം ലഭിക്കുകയുണ്ടായി. അവരുടെ പ്രസാദം, ഭഗവാന്റെ പ്രസാദം അവർ കഴിച്ചതിന്റെ ഉച്ചിഷ്ടം ബാക്കി ഭാഗങ്ങളിലൊക്കെ ലഭിക്കുകയുണ്ടായി. അതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞു അല്ലെ. അപ്പൊ ഇവിടെ ആ യാതൊരു തടസ്സവും ഇല്ലാത്ത ആ ഭക്തിയുത സേവനങ്ങള് നല്ലവണ്ണം ചെയ്യാനായിട്ട് സാധിച്ചു. അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വർഷകാലം, ശരത്കാലം എന്നീ 2 ഋതുക്കളുടെയും കാലത്ത് ആ മഹാത്മാക്കൾ ഭഗവാൻ ഹരിയുടെ പരിശുദ്ധ മഹാത്മ്യങ്ങളെ നിരന്തരമായി നിർവിഘ്നമായി ഉരുവിടുന്നത് ശ്രവിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. ആ കുട്ടിയായിരിക്കുന്ന ആ നാരദ മുനിക്കല്ലേ, എന്താണ് ആ ദാസിപുത്രനായിരിക്കുന്ന ആ കുട്ടിക്ക് അവര് ഭഗവാന്റെ മഹാത്മ്യങ്ങളൊക്കെ ചൊല്ലുന്നതും അല്ലെ, നാമം ജപിക്കുന്ന അതൊക്കെ കേൾക്കാനായിട്ട് ശ്രമിച്ചു എന്ന് പറയും. 2 കാലങ്ങൾ എന്ന് പറയുന്നത് 2 ഋതുക്കൾ അല്ലെ, വർഷകാലം, ശരത്കാലം. നമുക്കറിയാം വർഷകാലം മഴക്കാലമാണ് അല്ലെ, ശരത്കാലം മഞ്ഞുകാലം അല്ലെ. അപ്പൊ ഈ ചാതുർമാസത്തില് ആദ്യത്തെ 2 മാസങ്ങളിൽ നല്ല മഴയായിരിക്കും അല്ലെ, പിന്നീട് മഞ്ഞാണ്. ഇവിടെ കുറവാണ്, എന്നാലും നമുക്ക് ഈ ഡൽഹിയില് അങ്ങോട്ടൊക്കെ താമസിക്കുന്നവർക്കൊക്കെ അറിയാം, കുറച്ച് കഴിയുമ്പോൾ ഭയങ്കര തണുപ്പായിരിക്കും അല്ലെ. അപ്പൊ ഇങ്ങനെയുള്ള ഈ കാലഘട്ടത്തില് 2 വർഷകാലം, 2 മാസം ശരത്കാലം അല്ലെ, അങ്ങനെയുള്ള ആ 2 ഋതുക്കളും വരുന്നത്. അതുകൊണ്ടാണ് എന്താണ് അങ്ങനെയുള്ള സന്യാസി ശ്രേഷ്ഠന്മാർ, സാധുക്കളൊന്നും അവരൊക്കെ എല്ലായിടത്തും പര്യടനം ചെയ്തിട്ട് എല്ലായിടത്തും സഞ്ചരിച്ചിട്ട് ഭഗവാന്റെ സന്ദേശങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നതാണ് അല്ലെ. അപ്പൊ അവരെ ആ മാസങ്ങളിൽ യാത്ര ചെയ്യൽ അല്ലെ. ഇന്നത്തെ പോലെ ട്രെയിനിലും ഫ്ലൈറ്റിലും ഒന്നും അല്ല പോവുക അല്ലെ, അവരൊക്കെ നടന്നിട്ടാണ് പോവുക. അപ്പൊ അങ്ങനെയുള്ള ആ മഴയും മഞ്ഞൊക്കെ, അതിശൈത്യം, വർഷം അതൊക്കെ തരണം ചെയ്യൽ പ്രയാസമാണ്. അതുകൊണ്ട് ആ കാലത്ത് സഞ്ചരിക്കാത്ത, അങ്ങനെ കൂടുതൽ ദൂരങ്ങളിൽ സഞ്ചരിക്കാത്ത ഒരു സ്ഥലത്ത് വസിച്ചുകൊണ്ട് അവിടെയൊക്കെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുന്നവർക്കൊക്കെ ഭഗവാന്റെ സത്കഥകളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു അല്ലെ. അപ്പൊ അങ്ങനെ ഉള്ള ഭാഗ്യം ആ ദാസിപുത്രനായിരിക്കുന്ന ആ നാരദമുനിക്ക് ലഭിക്കുകയുണ്ടായിരുന്നു അല്ലെ. എന്റെ ഭക്തിത സേവനം അനർഗളമായി പ്രവഹിക്കാൻ ആരംഭിച്ചപ്പോൾ രജോ തമോ ഗുണങ്ങളുടെ ആവരണങ്ങൾ അപ്രത്യക്ഷമായി. അങ്ങനെ ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്ത് അവരുടെയൊക്കെ കാരുണ്യം കിട്ടുമ്പോൾ, ആ ഗുരുജനങ്ങളുടെയൊക്കെ കാരുണ്യം കിട്ടിയപ്പോൾ പഴയ കാര്യങ്ങൾ, ആ ഗുണങ്ങളൊക്കെ, രജോ തമോ ഗുണങ്ങളൊക്കെ ആവരണങ്ങൾ അപ്രത്യക്ഷമായി അല്ലെ. ഇന്നലെ പറഞ്ഞു ആ തെറ്റായിട്ടുള്ള ധാരണ, എന്താണ് ആ സ്ഥൂലവും സൂക്ഷ്മമായിട്ടുള്ള ശരീരമാണ് ഞാൻ എന്നുള്ള ആ ധാരണ, അതൊക്കെ ഇല്ലാതായി അല്ലെ. ഇന്നലത്തെ ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചു. പ്രഭുപാദരുടെ ഭാവാർത്ഥത്തിൽ വളരെ വിശദമായിട്ട് പറയുന്നു. പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനം സർവ്വ ജീവാത്മാക്കളുടെയും സ്വാഭാവിക പ്രവണതയാണ്. ഏവരിലും ഈ സഹജവാസന സുപ്തമായിരിക്കുന്നു. ജീവര സ്വരൂപമായി നിത്യര കൃഷ്ണദാസ് അല്ലെ. നമ്മളൊക്കെ ഭഗവാന്റെ സേവകരാണെന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള പദവി, നമ്മുടെ പൊസിഷൻ അല്ലെ. നമ്മള് അത് മറന്നിട്ടാണ് ഇവിടെയുള്ളത്. നമ്മള് അത് മറന്നിട്ട് എന്താണ് മറ്റു പലരുടെയും സേവനം ചെയ്യുകയാണ് അല്ലെ. നമ്മൾ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ആ ബോസിന്റെ സേവനങ്ങൾ ചെയ്യുന്നു അല്ലെ. വീട്ടില് അച്ഛനമ്മമാർക്ക് അല്ലെ, മക്കൾക്ക്, അവർക്കൊക്കെ സേവനങ്ങൾ ചെയ്യുന്നു അല്ലെ. അപ്പോ നമ്മള് അതാണ് യഥാർത്ഥ സേവനമെന്ന് തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് അല്ലെ. അവർക്കൊന്നും ചെയ്യണ്ടെന്നല്ല, അവർക്ക് എന്താ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒന്നും ഉണ്ടാക്കി കൊടുക്കേണ്ട, പ്രസാദം ഒന്നും ഉണ്ടാക്കി കൊടുക്കേണ്ടതല്ല, എല്ലാം ചെയ്യണം അല്ലെ. അതിന്റെ കൂടെ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ഭക്തിയുത സേവന പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലെ. നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള അച്ഛനും അമ്മയും ഒക്കെ ആരാണ്? ഭഗവാനാണ് അല്ലെ. അഹം ബീജപ്രദാപിത ഭഗവാൻ പറയുന്നു. മമൈവാംശ ജീവലോക ജീവഭൂത സനാതനും, എന്റെ അംശമാണ് അല്ലെ, ഞാനാണ് എല്ലാവരുടെയും ബീജപ്രദാതാവ് എന്ന് ഭഗവാൻ പറയും. അപ്പൊ നമ്മളൊക്കെ പിതൃക്കൾക്കൊക്കെ ഇന്നലെയൊക്കെ കുറെ ആൾക്കാരൊക്കെ എല്ലാം അവർക്കൊക്കെ എന്താ പ്രസാദമൊക്കെ കൊടുക്കുക അല്ലെ, അങ്ങനെയൊക്കെ അവരൊക്കെ സന്തുഷ്ടിപ്പെടുത്തുന്നു അല്ലെ.
അപ്പോ യഥാർത്ഥ അതവര് നമ്മുടെ ഈ ജന്മത്തിൽ അച്ഛനും അമ്മയായിരിക്കും അല്ലെ, അല്ലെങ്കിൽ നമ്മുടെ അച്ചാച്ചനും അമ്മമ്മയായിരിക്കും. അങ്ങനെ അവരൊക്കെ ഈ ജന്മത്തിലുള്ളതാണ് അല്ലെ. എന്നാൽ നമുക്ക് എത്രയോ ജന്മങ്ങൾ ഉണ്ടായിട്ടില്ല അല്ലെ. ആ ജന്മങ്ങളിലൊക്കെ നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ട് അല്ലെ. നമ്മുടെ എല്ലാറ്റിൽ നിന്നും സംരക്ഷിക്കുകയുണ്ടായി ഭഗവാൻ. ആ ഭഗവാനാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള മാതാവും പിതാവും എല്ലാം അല്ലെ. അപ്പോ ആ ഭഗവാനോടാണ് കൂടുതൽ നമുക്ക് എന്താണ് ആ സേവന മനോഭാവം വേണ്ടത് അല്ലെ. ആ ഭഗവാനോടാണ് കൂടുതൽ ഭഗവാന് വേണ്ടിയിട്ടാണ് ഭക്തി സേവനങ്ങൾ കൂടുതലായിട്ട് അനുഷ്ഠിക്കേണ്ടത് അല്ലെ. മറ്റതൊന്നും വേണ്ടെന്നല്ല, അതൊക്കെ ചെയ്യണം. അതിന്റെ കൂടെ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് ഭക്തിയുത ഭഗവത് സേവനത്തിനായിരിക്കണം അല്ലെ. അതാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള ആ നമ്മുടെ ഭഗവത് ധാമത്തിലുള്ള ആ സ്വരൂപാവസ്ഥ എന്ന് പറയുന്നത്. നമ്മളൊക്കെ ഭഗവാന്റെ നിത്യ സേവകരാണ് എന്നുള്ളതാണ് അല്ലെ. നമ്മൾ സ്വതന്ത്രമായിട്ട് സന്തോഷിക്കാൻ ആഗ്രഹിച്ചു, ഭഗവാൻ അതിനായിട്ട് ഇവിടേക്ക് അയക്കുണ്ടായി അല്ലെ. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഒരു ജയിലാണ് അല്ലെ. കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്തിട്ടാകുമ്പോൾ കാണുന്നില്ലേ ജയിലിൽ പോകും അല്ലെ. അപ്പൊ ആ ജയിൽ പുള്ളികൾക്ക് നല്ല കസവിന്റെ മുണ്ടും നല്ല കുർത്തിയൊക്കെയാണ് കൊടുക്കുകയല്ല അല്ലെ. അതൊക്കെ അവിടെ അയച്ചു വെച്ചിട്ട് വേറൊരു അവിടത്തുള്ള യൂണിഫോം കൊടുക്കുക അല്ലെ, ജയിലിലുള്ള അല്ലെ. അപ്പൊ അതുപോലത്തുള്ള യൂണിഫോമാണ് നമുക്ക് ഇപ്പൊ കിട്ടിയിട്ടുള്ള ഈ മനുഷ്യ ശരീരം അല്ലെ. അപ്പൊ അത് നമ്മൾ ഇവിടുന്ന് അഴിച്ചു വെച്ചിട്ട് എന്താ വേണ്ടത്? സ്വരൂപാവസ്ഥയുള്ള ആ ഭഗവത് ധാമത്തിലേക്ക് പോവുകയാണ് വേണ്ടത് അല്ലെ, ഭഗവാന്റെ അടുത്തേക്ക് അല്ലെ. ഇത് തൽക്കാലത്തേക്കുള്ളതാ. നമ്മുടെ ശിക്ഷ കഴിഞ്ഞിട്ട് നമ്മൾ വേഗം ഇവിടുന്ന് പോവുകയാണ് വേണ്ടത് അല്ലെ. അല്ലാതെ കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്താൽ എന്താണ്, ആ തടവ് പുള്ളികൾക്ക് കൂടുതൽ പണിഷ്മെന്റ് കിട്ടും അല്ലെ. കൂടുതൽ കൊല്ലം വീണ്ടും അവിടെ കിടക്കേണ്ടി വരും അല്ലെ. അപ്പൊ അതുകൊണ്ട് നമ്മള് തെറ്റ് ചെയ്ത് നമ്മൾ ഇവിടെ എത്തി അല്ലെ. നമ്മൾ വീണ്ടും തെറ്റ് ആവർത്തിക്കാത്ത ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്തിട്ട് ഇവിടെ നിന്ന് വേഗത്തില് തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് പോവുകയാണ് വേണ്ടത് അല്ലെ. എന്നാൽ ഭൗതിക പ്രകൃതിയുടെ സംസർഗത്താൽ രജോ തമോ ഗുണങ്ങൾ ഇതിനെ സ്മരണാതീത കാലം മുതൽ ആവരണം ചെയ്യുന്നു. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ. കാരണം ഗുണസംഘാസ്യ, നമ്മൾ ഈ ഭൗതിക ലോകത്ത് ജന്മം എടുക്കുന്നതിനോട് കൂടിയിട്ട് ഈ ത്രിഗുണങ്ങൾ നമ്മളെ ബാധിക്കുന്നു അല്ലെ. അത് അനുസരിച്ചിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് അല്ലെ. അവരുടെ രജോ തമോ ഗുണങ്ങളുടെയൊക്കെ സ്വാധീനത്തിലാണ് നമ്മൾ എല്ലാം പ്രവർത്തനങ്ങൾ ചെയ്യുന്നു അല്ലെ. അപ്പൊ അങ്ങനെ ശുദ്ധ ഭക്തന്മാരുടെ അവരുടെ കാരുണ്യം കൊണ്ട് പതുക്കെ അതിൽ നിന്നുള്ള മോചനം നേടാനായിട്ട് സാധിക്കുന്നു അല്ലെ. നമ്മൾ ആ രജോ തമോ ഗുണങ്ങളിൽ നിന്നും കുറച്ചുകൂടി ഉയർന്ന സത്വഗുണത്തിലെത്തുകയും അല്ലെ. ആ സത്വഗുണത്തിൽ കൂടുതൽ സാധനയൊക്കെ ചെയ്തിട്ട് നമ്മൾ ശുദ്ധ സത്വഗുണത്തിൽ എത്തുകയും വേണം അല്ലെ. ഭഗവത് കൃപയാലും ശ്രേഷ്ഠ ആത്മാക്കളായ ഭഗവത് ഭക്തരുടെ കൃപയാലും ഭഗവാന്റെ ശുദ്ധ ഭക്തരുമായി സംസർഗത്തിലാകത്തക്ക വിധം ഒരു ജീവാത്മാവ് ഭാഗ്യവാനായി തീരുന്നുവെന്ന് മാത്രമല്ല, ഭഗവാന്റെ പരിശുദ്ധ മഹാത്മ്യങ്ങളെ ശ്രവിക്കാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യുന്നു. അപ്പോ ഭഗവാന്റെ കാരുണ്യം അല്ലെ, ഗുരുവിന്റെ ഒക്കെ കാരുണ്യം, നമ്മള് അനേക ജന്മങ്ങള് അനേക ബ്രഹ്മാണ്ടങ്ങളിലൊക്കെ കറങ്ങി തിരിച്ചിട്ട് അവസാനമാണ് ഭഗവാന്റെയും ഗുരുവിന്റെയും ഒക്കെ കാരുണ്യം കൊണ്ട് നമുക്ക് ഭക്തി ലഭിക്കുന്നത് അല്ലെ. ഭക്തി ലതാപീച്ച് നമ്മൾ പഠിച്ചു മുന്നേ അല്ലെ. ബ്രഹ്മാണ്ഡേ ഭ്രമിതേ കോൻ ഭാഗ്യവാൻ ജീവ് ഗുരു കൃഷ്ണ പ്രസാദേ പായ് ഭക്തി ലതാപീച്ച് അല്ലെ. ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് അല്ലെ അനേക ജന്മങ്ങൾ അനേകം ബ്രഹ്മാണ്ടങ്ങളിൽ കറങ്ങി തിരിഞ്ഞ് അവസാനം ആ ഗുരുവിന്റെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും കാരുണ്യ നിമിത്തം നമുക്ക് ആ ഭക്തി ലതാബീജ് കൃഷ്ണഭക്തി ലഭിക്കുന്നു അല്ലെ. നമ്മൾ എന്താ വേണ്ടത്? അത് നമ്മളൊരു ചെടി അല്ലെ, എന്തെങ്കിലും ഒരു ചെടി നട്ടു കഴിഞ്ഞാല് നമ്മൾ അതിന് ദിവസവും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതിനെ സംരക്ഷിക്കും അല്ലെ. അതുപോലെ തന്നെ ഈ ഭക്തിലതാ ബീജില് വളരണ്ടെങ്കിൽ എന്താ വേണ്ടത്? നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം അല്ലെ. ഭഗവാന്റെ തിരുനാമം നിരന്തരം ജപിക്കണം അല്ലെ എല്ലാ ദിവസവും. അപ്പോ ആ ഭക്തിലതാ ബീജും വളർന്ന് ഈ ബ്രഹ്മാണ്ടത്തിന്റെ തോടുമൊക്കെ തുടർച്ചിട്ട് എവിടെ എത്തും? ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരും അല്ലെ, ഭഗവാന്റെ പാദകമലങ്ങളിൽ എത്തിച്ചേരും. അപ്പോ ആ ഭക്തിലതാ ബീച്ച് അത് കിട്ടണ്ടെങ്കിൽ വളരെ പ്രയാസമാണ് അല്ലെ. നിങ്ങൾ നോക്കിയാൽ മതി, ചുറ്റിലും നിങ്ങളുടെ ബന്ധുക്കളായാലും നിങ്ങളുടെ അടുത്ത അയൽക്കാരായാലും എത്ര ആൾക്കാർ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നുണ്ട്, എത്ര ആൾക്കാർക്ക് ഭഗവാനിലെ വിശ്വാസമുണ്ട് അല്ലെ. അവരൊക്കെ പോവും, മറ്റുള്ള ദേവീദേവന്മാരുടെ അടുത്തേക്ക് പോകും അല്ലെ. അവർക്ക് വേഗത്തില് ഭൗതിക ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കണം അല്ലെ. അതിനു വേണ്ടിയിട്ട് അവരെ സമീപിക്കും അല്ലെ. എന്നാൽ ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറഞ്ഞു തരുന്ന അല്ലെ, അതൊരു ശരിയായ രീതിയല്ല എന്ന് പറയും അല്ലെ. അപ്പോ അങ്ങനെയുള്ള ആ കൃഷ്ണഭക്തി ലഭിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ് അല്ലെ. അനേകം നമ്മൾ
ഭഗവത്ഗീത തന്നെ പഠിച്ചു. ബഹുനാം ജന്മനാമന്തേനാനവാൻമാൻ പ്രപത്യന്തേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ എന്ന് പറഞ്ഞു. അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ, വാസുദേവൻ എന്നുള്ള ആ പരമസത്യത്തെ മനസ്സിലാക്കുന്നത് ഒരു ജ്ഞാനി അല്ലെ. അങ്ങനെയുള്ള ആ മഹാത്മാക്കളും സുദുർലഭ അല്ലെ, വളരെ വിരളമായിട്ട് മാത്രമേ, അത്രയും കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലെ. നമുക്ക് ശ്രീലപ്രഭുപാദരുടെ ഒക്കെ കാരുണ്യം കൊണ്ട് ആ പരമസത്യത്തെ പ്രഭുപാദർ പറഞ്ഞു എന്നല്ല, ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ള ആ സത്യം അല്ലെ. അല്ലെ നമ്മളെന്താ 33 കോടി ദേവന്മാരെയും അവരൊക്കെ ഭഗവാനാണെന്ന് സങ്കല്പിച്ചിട്ടാണ് നമ്മൾ ആരാധനയൊക്കെ ചെയ്യുക അല്ലെ. എന്നാൽ പ്രഭുപാദർ വളരെ വിശദമായിട്ട് പറഞ്ഞു തരുന്നു ഓരോ എല്ലാ ഗ്രന്ഥങ്ങളിലും പ്രഭുപാദരുടെ ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ള ആ പരമസത്യത്തെ കുറിച്ചിട്ട് അല്ലെ. അങ്ങനെയുള്ള ആ ശുദ്ധ ഭക്തന്റെ കാരുണ്യം കൊണ്ട് നമുക്കൊക്കെ ഭഗവാനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ അല്ലെ. ശ്രീമദ് ഭാഗവതം തന്നെ ഇവിടെ 18,000 ശ്ലോകങ്ങളുണ്ട്. ആ 18,000 ശ്ലോകങ്ങൾക്കും വിവർത്തനവും ഭാവാർത്ഥവും പ്രഭുപാദർ എഴുതിയിട്ടുള്ളതാണ് അല്ലെ. ആർക്കും സാധ്യമല്ല അങ്ങനെ എല്ലാറ്റിന്റെയും വിവർത്തനവും ഭാവാർത്ഥവും ഒക്കെ ഇത്രയും വിശദമായിട്ട് വ്യക്തമായിട്ട് നമുക്ക് പറഞ്ഞു തരാനായിട്ട്. ഭഗവാന്റെ പരിശുദ്ധ മഹാത്മ്യങ്ങളെ ശ്രവിക്കാനുള്ള അവസരം ലഭിക്കുകയും ചെയ്യുന്നു. ആ പ്രകാരം ജീവാത്മാവിൽ ഭക്തിയുത സേവനം നദീജല പ്രവാഹം പോലെ അനർഗളമായി പ്രവഹിക്കുന്നു. നദീജലം സമുദ്രത്തിൽ നിപതിക്കുന്നത് വരെ പ്രവഹിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ ശുദ്ധ ഭക്തിയുത സേവനം ശുദ്ധ ഭക്ത സംസർഗത്താൽ പരമലക്ഷ്യമായ പരമദിവ്യോത്തമ പുരുഷ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനം പ്രാപ്തമാകുന്നത് വരെ അനർഗളമായി പ്രവഹിക്കുന്നു അല്ലെ. നമ്മള് ഭഗവാനെ കുറിച്ച് കേൾക്കുക അല്ലെ. മുന്നേ നമ്മൾ ക്ലാസ്സിലെടുത്ത ശ്ലോകങ്ങളൊക്കെ ശ്രവണത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറഞ്ഞല്ലേ. നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുക, അതാണ് പ്രധാനം അല്ലെ. ശ്രവണം മാത്രേന ഹരിചിത്തം സമാശ്രയം എന്ന് പറഞ്ഞു. നമ്മൾ ആ ഭഗവാനെ കുറിച്ചുള്ള ലീലകളെ കുറിച്ച്, ഭഗവാന്റെ സത്കഥകളെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ, പ്രത്യേകിച്ച് ശ്രീമദ് ഭാഗവതം കേൾക്കുമ്പോൾ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ വന്ന് വസിക്കുന്നു എന്ന് പറയുന്നു, ഹൃദയത്തിൽ വന്ന് കുടികൊള്ളുന്നു എന്ന് പറയുന്നു. അപ്പോൾ ആ കേൾക്കുക എന്ന് പറയുന്നത് അത്രയും പ്രധാനപ്പെട്ടത് അല്ലെ. ആ ഭഗവാന്റെ ഭക്തിത സേവനങ്ങളെ കുറിച്ചൊക്കെ ശുദ്ധ ഭക്തന്മാർ, നിങ്ങൾക്ക് പ്രഭുപാദരുടെ ഒക്കെ ലെക്ചേഴ്സ് ഒക്കെ യൂട്യൂബിലൊക്കെ പോയിട്ട് അടിച്ചു കഴിഞ്ഞാൽ കേൾക്കാൻ സാധിക്കും. പ്രഭുപാദരുടെ ഒക്കെ ആദ്യം കുറച്ച് ആ സ്ലാങ് ചിലപ്പോൾ മനസ്സിലാവൂല, എന്താണ് എന്നാൽ കുറെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വളരെ നല്ല വ്യക്തമായിട്ട് മനസ്സിലാവും. ഇനി അഥവാ നമുക്ക് മനസ്സിലായില്ലെങ്കിലും ആ ശുദ്ധ ഭക്തന്റെ ശബ്ദം കേട്ടാൽ തന്നെ നമ്മളൊക്കെ ശുദ്ധീകരിക്കപ്പെടും എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയുള്ള പരിശുദ്ധ ഭക്തന്മാരുടെ ആ ഭഗവാന്റെ ലീലകളെ കുറിച്ചുള്ള ആ മഹാത്മ്യങ്ങളൊക്കെ കേൾക്കും അല്ലെ. അതൊക്കെ എന്താണ് നമുക്ക് ഭക്തിയിൽ കൂടുതൽ പുരോഗമിക്കാനായിട്ട് സാധിക്കുമെന്ന് പറയുന്നത് അല്ലെ. ഒരു നദീജല പ്രവാഹം എന്താണ് സമുദ്രത്തിലേക്ക് എത്തിച്ചേരുന്നത് പോലെ അതിങ്ങനെ എന്തെന്ത് തടസ്സങ്ങളും തടയണയൊക്കെ നിർമ്മിച്ചു കഴിഞ്ഞാൽ അല്ലെ, ഈ മഴക്കാലത്തൊക്കെ നദിയിലൊക്കെ അതൊക്കെ തടയണയൊക്കെ നിർമ്മിച്ചു കഴിഞ്ഞാലും അതൊക്കെ പൊട്ടിച്ചുകൊണ്ട് ആ എന്താണ് ആ നദിയിലെ ജലം വളരെ ശക്തിയോടെ സമുദ്രത്തിലെ എത്തിച്ചേരും അല്ലെ. അതുപോലെ തന്നെ ശുദ്ധ ഭക്തിത സേവനം ശുദ്ധ ഭക്ത സംസർഗത്താൽ പരമലക്ഷ്യമായ പരമദിവ്യോത്തമ പുരുഷന്റെ ഭഗവാന്റെ അതീന്ദ്രിയ പ്രേമയുത സേവനം പ്രാപ്തമാകുന്നത് വരെ അനർഗളമായി പ്രവഹിക്കുന്നു എന്ന് പറയുന്നു. അത്തരത്തിലുള്ള ഭക്തിത സേവനത്തെ തടഞ്ഞു നിർത്താൻ സാധ്യമല്ല അല്ലെ. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഭക്തിത സേവനത്തെ ഒരിക്കലും തടസ്സപ്പെടുത്താൻ സാധ്യമല്ല അല്ലെ. നമ്മൾ ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ ഇനി 7ാമത്തെ സ്കന്ധത്തിൽ പഠിക്കും വളരെ വിശദമായിട്ട് ഭക്തപ്രഹ്ലാദനെ കുറിച്ചിട്ട് അല്ലെ. ഭക്തപ്രഹ്ലാദൻ എന്താ ചെയ്തിട്ടുള്ളത്? ആ അസുരകുലത്തിലാണ് ജനിച്ചിട്ടില്ലെങ്കിലും അല്ലെ, ഹിരണ്യകശിപുവിന്റെ പുത്രനായിട്ട് ജനിച്ചെങ്കിലും അല്ലെ ഭക്തിത സേവനങ്ങൾ ചെയ്തിരുന്നു അല്ലെ. ഭഗവാന്റെ തിരുനാമം നിരന്തരം ജപിച്ചിരുന്നു അല്ലെ. മറ്റുള്ള കൂട്ടുകാരെ കൊണ്ടൊക്കെ ജപിപ്പിച്ചിരുന്നു അല്ലെ. അത് തന്നെയാണ് ആ ഹിരണ്യകശിപുവിന് തീരെ ഇഷ്ടമില്ലാത്ത ഒരു കാര്യം അല്ലെ. ഹിരണ്യകശിപു അദ്ദേഹത്തിന്റെ സഹോദരനായ ഹിരണ്യാക്ഷനെ നാരായണൻ വധിച്ചത് കൊണ്ട് നാരായണനാണ് എന്റെ ശത്രു എന്ന് പറഞ്ഞിട്ട് നടക്കുകയായിരുന്നു അല്ലെ. ആ ശത്രുവിന്റെ നാമമാണ് തന്റെ സ്വന്തം പുത്രൻ ജപിക്കുന്നത് അല്ലെ. അതൊരിക്കലും സഹിക്കാൻ കഴിയുന്നതല്ല അല്ലെ. അതുകൊണ്ട് ആ ഭക്തപ്രഹ്ലാദന്റെ ആ നാമജപത്തെയൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എത്രയോ പരിശ്രമിച്ചു അല്ലെ. നമുക്കറിയാം പലതരത്തിലും ദ്രോഹിക്കാൻ നോക്കി. തിളക്കുന്ന എണ്ണയിൽ കൊണ്ടുപോയിട്ടു
അല്ലെ? വിഷപ്പാമ്പുകളുടെ ഇടയിലിട്ടു, വിഷം കൊടുത്തു, പിന്നെ മതയാനെ കൊണ്ട് ചവിട്ടിച്ചു, അല്ലെ? മലയുടെ മുകളിൽ നിന്ന് ചാടി എടുത്ത് എറിയുകയുണ്ടായി, അല്ലെ? പിന്നെ തീയില് ഇടുകയുണ്ടായി, അല്ലെ? ഹോളികക്ക് വരം കിട്ടിയിരുന്നു, അല്ലെ? തീയിൽ ഒരിക്കലും കത്തിച്ചാമ്പലാവില്ല. അപ്പൊ ആ ഹോളിക ഭക്തപ്രഹ്ലാദനെ എടുത്തിട്ട് തീയിലിരുന്നപ്പോൾ എന്താ സംഭവിച്ചത്? ഹോളിക കത്തിച്ചാമ്പലായി, അല്ലെ? അതാണ് ഹോളിയായിട്ട് നോർത്ത് ഇന്ത്യയിലൊക്കെ ആഘോഷിക്കുന്നത്. അപ്പോ ആ ഭക്തപ്രഹ്ലാദനെ സംരക്ഷിക്കുകയുണ്ടായി. അങ്ങനെ എല്ലാ തരത്തിലും പലതരത്തിലും ദ്രോഹിച്ചു നോക്കി, അല്ലെ? അപ്പോഴൊക്കെ ആ ഭഗവാന്റെ എല്ലാ സംരക്ഷണവും ആ ഭക്തപ്രഹ്ലാദനുണ്ടായിരുന്നു, അല്ലെ? ഒരിക്കലും ഈ നാമം ജപിക്കുന്നത് ഉപേക്ഷിക്കാനായിട്ട് ഭക്തപ്രഹ്ലാദൻ ശ്രമിക്കുകയുണ്ടായില്ല, അല്ലെ? അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ഗുരു മഹാരാജിന്റെ അടുക്ക ഒരു ഡിവോട്ടി പോയിട്ട് പറഞ്ഞു, എനിക്ക് വീട്ടിലെ സാഹചര്യങ്ങളൊക്കെ കൊണ്ട് നാമൊന്നും ജപിക്കാൻ കഴിയുന്നില്ല, ഭക്തിയൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോ ഗുരു മഹാരാജ് അദ്ദേഹത്തോട് ചോദിക്കണ്ടായി, നീ എത്രമാത്രം സഫർ ചെയ്യുന്നുണ്ട്, എത്രമാത്രം നീ അനുഭവിക്കുന്നുണ്ട്? ആ ഭക്തപ്രഹ്ലാദൻ അനുഭവിച്ച പോലത്തുള്ള കാര്യങ്ങളൊക്കെ നീ അനുഭവിക്കുന്നുണ്ടോ? ഭക്തപ്രഹ്ലാദനെ സ്വന്തം പിതാവ് തന്നെ തീയിലെടുത്തിടുകയുണ്ടായി, അല്ലെ? തിളക്കുന്ന എണ്ണയിലിടുകയുണ്ടായി, പാമ്പിന്റെ അടുത്ത്, അല്ലെ? ആനയുടെ കൊണ്ട് ചവിട്ടിച്ച്, അങ്ങനെ പല കാര്യങ്ങൾ ചെയ്തു, അല്ലെ? ഇതുപോലെയൊന്നും നിനക്ക് അനുഭവങ്ങൾ ഇല്ലല്ലോ എന്ന് ചോദിക്കണ്ടേ. അപ്പോ അതാണ്, നമുക്ക് ചെറിയ ചെറിയ എന്തെങ്കിലും വിഷമങ്ങളും തടസ്സങ്ങളൊക്കെ വരുമ്പോ നമ്മള് ചിലപ്പോ ഭക്തിയിൽ നിന്ന് പുറകോട്ട് പോകും, അല്ലെ? അതൊരിക്കലും നമ്മൾ ചെയ്യരുത്, അല്ലെ? അതെന്താണ്? നമുക്ക് കാണിച്ചു തരുന്നതാണ് ഈ ചെറിയ കുട്ടിയായിരിക്കുന്ന ഭക്തപ്രഹ്ലാദനൊക്കെ എന്തെന്ത് വിഷമങ്ങൾ നേരിട്ടാലും നമ്മൾ ഭക്തിയുടെ സേവനം ഒരിക്കലും വിടരുത് എന്നുള്ളത്, അല്ലെ? നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെ? ബ്രഹ്മാവ് തന്നെ പറയുന്നു, ബ്രഹ്മാവ് പറയുന്ന ഒരു ശ്ലോകം, അല്ലെ? തത്തേനുകമ്പം സുസമീഷമാണോ ഗുഞ്ചാനയേവാത്മകൃതം വിഭാഗം ഹൃദ്വാത്മപൂർവിർവിദദാൻ നമസ്തേ ജീവേദേ മുക്തിപദേ സ്വദയാപക്. നമുക്ക് എന്തെങ്കിലും വിഷമങ്ങൾ വരുന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ അതൊക്കെ സഹിച്ചുകൊണ്ട് നമ്മൾ കൂടുതൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ, ഒരിക്കലും ഭക്തിയുത സേവനങ്ങൾ ഉപേക്ഷിക്കരുത്, അല്ലെ? മുക്തിപദം ലഭിക്കുമെന്ന് എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നെന്ന് ബ്രഹ്മാവ് പറഞ്ഞു. അപ്പൊ നമ്മൾ ഒരിക്കലും ഭക്തിയുത സേവനങ്ങൾ ഒരിക്കലും ചെറിയ ചെറിയ വിഷമങ്ങൾ ഉണ്ടായാലേ അതൊക്കെ മതി, ഇനി ഇതൊക്കെ നിർത്താമെന്ന് ഒരിക്കലും കരുതരുത്, അല്ലെ? നമ്മൾ കൂടുതൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുകയാണ് വേണ്ടത്, അല്ലെ? അപ്പോ അതാണ് വളരെ പ്രധാനം. നമ്മൾ ഈസി ആയിട്ട് ഭക്തി ചെയ്യുന്നതല്ല, അതിലും പ്രധാനം നമ്മൾ കുറെ വിഷമങ്ങൾക്കിടയിലും നമ്മൾ ഭക്തിയുത സേവനങ്ങൾ കൊണ്ടുപോകുന്നതാണ് ഭഗവാന് കൂടുതൽ ഇഷ്ടം. അങ്ങനെ അനേകം ഭക്തന്മാരെ കുറിച്ച് പറഞ്ഞാല് ഹരിദാസ് ഠാക്കൂറിന്റെ നാമം ജപിക്കുന്നത് നിർത്താനായിട്ട് ഹുസൈൻ ഷാ ശ്രമിക്കുകയുണ്ടായി, അല്ലെ? രാമചന്ദ്രക്കാരൻ ശ്രമിക്കുകയുണ്ടായി. അങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരും, അല്ലെ? രാജാവ് എന്താ ചെയ്തിട്ടുള്ളത്? അദ്ദേഹത്തെ ഹുസൈൻ ഷാ നാമം ജപിക്കുന്നത് നിർത്താൻ പറഞ്ഞിട്ടും അത് തുടർന്നുകൊണ്ടേയിരുന്നു, അല്ലെ? നിർത്താൻ അദ്ദേഹം ഒരുക്കമായിരുന്നില്ല. അവസാനം അദ്ദേഹത്തെ പിടിച്ച് ജയിലിലേക്ക് കൊണ്ടുപോവുകയുണ്ടായി, അല്ലെ? ജയിലിൽ കൊണ്ടിട്ട് എന്താ ചെയ്തത്? ജയിലിൽ പോയിട്ടും അവിടുന്ന് ഒച്ചത്തിൽ നാമം ജപിക്കാൻ തുടങ്ങി ചിരിച്ചുകൊണ്ടേ. അപ്പൊ അവിടെയുള്ള ജയിൽ പുള്ളികളൊക്കെ ചോദിച്ചു, നിങ്ങൾ ഈ ജയിലിലാ വന്നിട്ടാ, നിങ്ങൾക്ക് എന്താണ് ഇത്രയും ആനന്ദം? നിങ്ങൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിലായിട്ടുള്ള ഇനി പുറത്തേക്ക് പോകാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു കൂടെയുള്ള ജയിൽ പുള്ളികളൊക്കെ അവിടെയുള്ള. അപ്പൊ അവരോട് ഹരിദാസ് ഠാക്കൂർ പറഞ്ഞു, നമ്മളെല്ലാവരും ജയിലിലാണുള്ളത്, ഈ ഭൗതിക ലോകമാകുന്ന ജയിലിലാണുള്ളത്, ജന്മ മൃത്യു ജരാവ്യാധി ചക്രമാകുന്ന ജയിലിലാണുള്ളത്, കാമ ക്രോധ ലോഭ മോഹ മത മത്സരത്തിന്റെ ജയിലിലാണുള്ളത്. ഇങ്ങനെ നമ്മളെല്ലാം ഒരു തരത്തിലല്ലേ മറ്റൊരു തരത്തിൽ ഇവിടെ തടവിലാണുള്ളത്, ജയിലിലാണുള്ളത്. അപ്പൊ ഈ ജയിലിൽ നിന്നൊക്കെ മോചനം നേടേണ്ട വഴിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു. എന്താണത്? അതാണ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ആ ഭഗവാന്റെ തിരുനാമം ഒച്ചത്തിൽ ജപിക്കുക. നമ്മൾ എല്ലാ തരത്തിലുള്ള ജയിലിൽ നിന്ന് മോചിതരാകും എന്ന് അവിടെയുള്ള തടവുകുളികളൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ. ആ തടവുകുളികളൊക്കെ ഹരിദാസ് ഠാക്കൂറിന്റെ കൂടെ ഒച്ചത്തിൽ ജപിക്കാൻ തുടങ്ങി. അപ്പോ ഈ രാജാവ് മന്ത്രിയൊക്കെ നോക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? അവിടെ പുറത്തുനിന്ന് ജപിക്കുമ്പോൾ ഹരിദാസ് ഠാക്കൂർ മാത്രം ഒറ്റയ്ക്ക് ജപിക്കുന്നുള്ളൂ. ഇപ്പം ജയിലിൽ പിടിച്ചിട്ട് ഇപ്പോൾ എല്ലാ ജയിൽ പുള്ളികളും ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ തുടങ്ങി. വീണ്ടും അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുപോയിട്ട് ഈ അദ്ദേഹത്തിന്റെ മന്ത്രി പറഞ്ഞു 22 മാർക്കറ്റുകളിൽ കൊണ്ടുപോയിട്ട് ചങ്ങലയിൽ ബന്ധിച്ചിട്ട് അദ്ദേഹത്തെ മർദ്ദിക്കണം എന്ന് പറയുകയുണ്ടായി, ഇതിന് ശിക്ഷയായിട്ട്. അപ്പൊ അങ്ങനെ ഹരിദാസ് ഠാക്കൂറിനെ
ചങ്ങലയിൽ ബന്ധിച്ച് വലിച്ചു കൊണ്ടുപോയിട്ട് വലിച്ചഴിച്ചിട്ട് 22 മാർക്കറ്റുകളിൽ കൊണ്ടുപോയിട്ട് ചന്തയിൽ വെച്ചിട്ട് അവിടെ വെച്ചിട്ട് ചാട്ടവാറ് കൊണ്ട് അടിക്കുകയുണ്ടായി 2 മല്ലന്മാരെ അയച്ചിട്ട്. അപ്പോഴും ഹരിദാസ് ഠാക്കൂർ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് വിടാൻ തയ്യാറായില്ല. അദ്ദേഹം പ്രാർത്ഥിക്കുക കൂടി ചെയ്തു. ഈ 2 മല്ലന്മാരെയും ഇവരോട് ഭഗവാൻ പൊറുക്കണേ, ഇവര് ചെയ്യുന്നത് തെറ്റായിട്ട് കാണരുത്, ഇവർക്ക് മാപ്പ് കൊടുക്കണമെന്നാണ് ഹരിദാസ് ഠാക്കൂർ പ്രാർത്ഥിക്കുകയുണ്ടായത്. അവസാനം ആ മല്ലന്മാര് അടിച്ചടിച്ച് തളർന്നിട്ട് അവസാനം ഹരിദാസ് ഠാക്കൂറിന്റെ അടുക്ക പോയിട്ട് പറയുകയുണ്ടായി, നിങ്ങളൊന്ന് മരിച്ചു തരുമോ, അല്ലെങ്കിൽ ഞങ്ങളെ രാജാവ്, ഞങ്ങള് കൊട്ടാരത്തില് നിങ്ങളെ കൊല്ലാതെ തിരിച്ചു പോവുകയാണ്, ഞങ്ങളെ രാജാവ് വധിക്കും, ഞങ്ങൾക്ക് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ട്, അതുകൊണ്ടൊന്ന് മരിച്ചു തരുമോ എന്ന് ചോദിക്കും ഹരിദാസ് ഠാക്കൂർ ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ട് സമാധി അവസ്ഥയിലേക്ക് പോകും. അപ്പോ സമാധി അവസ്ഥ എന്ന് പറഞ്ഞാൽ സമാധിയായിട്ട് അവിടെ മരിച്ചിട്ടിരിക്കലല്ല, ആ ആത്മാവിട്ട് അങ്ങനെ പൂർണ്ണമായിട്ടും ഭഗവാനിലെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് അങ്ങനെയുള്ള ഒരവസ്ഥയിൽ അവർക്കൊക്കെ ശരീരത്തെ തന്നെ നിശ്ചലമാക്കി നിർത്താനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ആ അവസ്ഥയിലേക്ക് പോവുകയുണ്ടായി. അപ്പോൾ ആ മന്ത്രിമാരൊക്കെ എടുത്തുകൊണ്ടുപോയി രാജാവിന്റെ മുന്നിൽ ഇട്ടുകൊടുത്തു. രാജാവ് കുന്തമൊക്കെ കൊണ്ട് കൊത്തി നോക്കിയിട്ട് ആ ഗംഗയിലേക്ക് എറിഞ്ഞോളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഗംഗയിലേക്ക് എറിഞ്ഞിട്ടും വീണ്ടും അക്കരയിൽ പോയിട്ട് ഹരിദാസ് ഠാക്കൂർ ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ട് സഞ്ചരിക്കണ്ടായി. എല്ലാവർക്കും ഭഗവാന്റെ തിരുനാമം വിതരണം ചെയ്യണ്ടേ. അപ്പോ ഇത്രയൊക്കെ വിഷമങ്ങൾ സഹിച്ചിട്ടും ഹരിദാസ് ഠാക്കൂർ യാതൊന്നും വിടാൻ തയ്യാറായില്ല. ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് വിടാനായിട്ട് തയ്യാറായിക്കില്ല. ആ ഹരിദാസ് ഠാക്കൂറിനെ അടിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പുറത്തൊക്കെ ചാട്ടവാറ് കൊണ്ട് അടിക്കുന്ന ഓരോ അടിയും അദ്ദേഹത്തിന് അത് വേദനിച്ചില്ല. ആ അടിയൊക്കെ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ആ അടിയൊക്കെ ഏറ്റുവാങ്ങുകയുണ്ടായി എന്ന് പറയുന്നു. അപ്പോ അത്രയും ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ് ഹരിദാസ് ഠാക്കൂർ. നാമാചാര്യനാണെന്ന് പറഞ്ഞാൽ 3 ലക്ഷം തവണ ഭഗവാന്റെ തിരുനാമം ജപിക്കും ഒരു ദിവസം. അവസാനം ആയപ്പോഴേ ഹരിദാസ് ഠാക്കൂറിന് 3 ലക്ഷം തവണയൊന്നും നാമം ജപിക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. അപ്പോഴും ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, അത്രയൊന്നും നീ ജപിക്കണ്ട, മതി, എനിക്ക് വയ്യല്ലോ, അത്രയൊന്നും ജപിക്ക. എന്നാലും ഹരിദാസ് ഠാക്കൂർ ജപിച്ചു കൊണ്ടേയിരുന്നു. അത്രയും ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. അങ്ങനെ അനേകം ഭക്തന്മാരുണ്ട് അല്ലെ. അപ്പൊ അവരൊന്നും ഒരിക്കലും ഈ ഭക്തിയുത സേവനങ്ങളൊന്നും ഒരിക്കലും നിർത്തിയിട്ടുണ്ടായിരുന്നില്ല അല്ലെ. അപ്പോ അത് വളരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ എന്തെങ്കിലും ചെറിയ വിഷമങ്ങൾ വരുമ്പോ ഇതൊന്നും വേണ്ട, ഇതൊക്കെ ചെയ്തിട്ടും യാതൊരു ഫലമില്ല എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ നിർത്തിയിട്ട് ഒരിക്കലും പോവുകയല്ല വേണ്ടത് അല്ലെ. അപ്പോ നമുക്ക് ചെറിയ ചെറിയ വിഷമങ്ങൾ വരുന്നുണ്ടെങ്കിൽ എന്താണ്, അത് നമ്മുടെ കർമ്മഫലങ്ങളാണ് അല്ലെ. നമുക്ക് എത്രയോ ബ്രഹ്മാവ് പറയുന്നു, നമ്മൾ ചെയ്തിട്ടുള്ള പാപങ്ങളുടെ ഫലമനുസരിച്ച് നമുക്ക് എത്രയോ ജന്മങ്ങൾ ഉണ്ടായിട്ടില്ല അല്ലെ. നമ്മൾ എത്രയോ കൂടുതലാണ് അനുഭവിക്കേണ്ടത്. എന്നാൽ ഭഗവാൻ അതിന്റെ തോത് കുറച്ചു തരുന്നു അല്ലെ. ഇപ്പൊ ഒരു ഭക്തനായി കഴിഞ്ഞാല് നമുക്കെല്ലാം ഇവിടെ വെച്ച് അനുഭവിച്ചിട്ട് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ചെറിയ ചെറിയ വിഷമങ്ങളായിട്ടൊക്കെ വരുന്നത് അല്ലെ. ഒരിക്കലും ഭക്തനായി കഴിഞ്ഞാൽ വിഷമങ്ങൾ ഉണ്ടാവില്ല എന്നല്ല അല്ലെ. ഭക്തനായാലും വിഷമങ്ങൾ ഉണ്ടാവും, എന്നാൽ അതിനെ അതിജീവിക്കാനുള്ള കഴിവ് ഭഗവാൻ തരും അല്ലെ. നമ്മൾ മഴ പെയ്യുമ്പോഴേ കുട തുറന്ന് പിടിക്കും അല്ലെ. കുട തുറന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഉടനെ മഴ അവിടെ നിന്ന് സ്റ്റോപ്പ് ആവാൻ വേണ്ടിയിട്ടാണ്, മഴയെ നിർത്തിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുട തുറന്ന് പിടിക്കുന്നതല്ല അല്ലെ. ആ മഴയിൽ നിന്ന് നമുക്ക് സംരക്ഷണം ലഭിക്കും ആ കുട തുറക്കുകയാണെങ്കിൽ അല്ലെ. അതുപോലെ തന്നെ ഭഗവാൻ നമ്മുടെ ജീവിതത്തിൽ മധ്യത്തിൽ നിർത്തുകയാണെങ്കിൽ നമുക്ക് ഭഗവാന്റെ എല്ലാ സംരക്ഷണവും ലഭിക്കും അല്ലെ. അല്ലാതെ പ്രശ്നങ്ങളില്ല. പ്രശ്നം എല്ലാവർക്കും ഉണ്ടാവും അല്ലെ. ഈ ഭൗതിക ലോകം ദുഃഖാലയമാണ്, ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവും അല്ലെ. എവിടെയാണ് നമുക്ക് പോകേണ്ടത്? ഭഗവത് ധാമത്തിൽ അല്ലെ. യത്വാന നിവർത്തന്തെ തദ്ധാംബരം. ഭഗവാന്റെ ആ ലോകത്തിലെത്തി കഴിഞ്ഞാൽ വീണ്ടും ഇവിടേക്ക് തിരിച്ചു വരണ്ട അല്ലെ. അപ്പൊ നമുക്ക് എന്ത് ഭക്തിയുത സേവനത്തിൽ തടസ്സങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് അതിനെ അതിജീവിക്കാനായിട്ട് നമുക്ക് സാധിക്കണം അല്ലെ. നമുക്ക് ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കണം, ഭഗവാന്റെ തിരുനാമത്തിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കണം. ശ്രീല പ്രഭുപാദന്റെ കാര്യം തന്നെ, നമ്മുടെ ആചാര്യൻ ഫൗണ്ടർ ആചാര്യമായിട്ടുള്ള ശ്രീല പ്രഭുപാദന്റെ കാര്യം തന്നെ നോക്കിയാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം കുറെ എല്ലാം 4 ആശ്രമങ്ങളും അദ്ദേഹം അതിലൂടെ കടന്നു വന്നിട്ടുള്ള ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം അല്ലെ. അപ്പോ അദ്ദേഹം ഗൃഹസ്ഥാശ്രമി ആയിരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ഭാര്യയിൽ നിന്ന് തന്നെ വിഷമങ്ങൾ അനുഭവിച്ചു. അദ്ദേഹം അനേക കാലങ്ങളായിട്ട് എഴുതി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഭഗവത്ഗീതയ്ക്കിടെ വ്യാഖ്യാനം, ഭഗവതത്തിന്റെയൊക്കെ വ്യാഖ്യാനങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള പേപ്പറൊക്കെ അത് പണ്ട് കാലത്ത് ഇതുപോലെ ഡ്രൈവിലും മറ്റൊന്നും ആക്കാൻ കഴിയില്ല അല്ലെ. അപ്പോ അതൊക്കെ പ്രഭുപാദർ പേപ്പറിൽ എഴുതിയിട്ട് സൂക്ഷിച്ചതായിരുന്നു. ആ പേപ്പറൊക്കെ പഴയ പേപ്പർ എടുക്കുന്ന ആൾക്കാർക്ക് പ്രഭുപാദരുടെ ഇല്ലാത്ത സമയത്ത് പ്രഭുപാദരുടെ പത്നി കൊടുക്കുകയുണ്ടായി. അപ്പോ അതൊക്കെ കൊടുത്തിട്ട് അന്നത്തെ കാലത്ത് കൈമാറി വെച്ച് അല്ലെ, ഓരോ സാധനം കൊടുത്തിട്ട് വേറെ എന്തെങ്കിലും വാങ്ങിക്കും. അപ്പൊ അങ്ങനെ അത് തേയിലൊക്കെ വാങ്ങിക്കുണ്ടായി പൈസ. അപ്പൊ അങ്ങനെ
പ്രഭുപാദരെ ഇത് ചോദിക്കുകയുണ്ടായി, ഇത് ശരിയാവില്ല, എനിക്ക് ചായ വേണോ അല്ലെ ഞാൻ വേണോ എന്ന് തീരുമാനിക്കാം. അപ്പൊ ആ ഭാര്യ പറഞ്ഞു, എനിക്ക് ചായ മതി, നിങ്ങളെ കൊണ്ട് ആവശ്യമില്ല എന്ന് പറയുകയുണ്ടായി. അപ്പോ അവര് തമാശയായിട്ട് പറഞ്ഞതാണെങ്കിലും അത് പ്രഭുപാദർക്ക് എന്താണ് മനസ്സിൽ കൊണ്ടു. അപ്പോ പ്രഭുപാദര് എന്താണ് അത് അങ്ങനെ പറയിച്ചത് എന്താണ്? ഭഗവാന്റെ കാരുണ്യമാണ്. അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ എന്താണ്, നമുക്ക് ഇത്രയും കൂടുതലായിട്ട് നമുക്ക് ആ ഭക്തിത സേവനത്തെ കുറിച്ചൊക്കെ പ്രഭുപാദര് ഇത്രയും നമുക്ക് എല്ലാവർക്കും കൃഷ്ണാബോധം ലഭിക്കില്ല അല്ലെ. അപ്പൊ ആ ഭാര്യ അങ്ങനെ പറയാനായിട്ട് തോന്നിപ്പിച്ചത് എന്താണ്? അതും ഭഗവാന്റെ കാരുണ്യമാണ്. എന്താണ്, ഭഗവാൻ അങ്ങനെ ചെയ്യിച്ചു അല്ലെ. അപ്പൊ അങ്ങനെ പതുക്കെ പതുക്കെ അദ്ദേഹത്തിന്റെ ഗുരു തന്നെ വന്നിട്ട് പറയുകയുണ്ടായി, നീ കൂടുതൽ ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യണം, ഇവിടം വിട്ട് വൃന്ദാവനത്തിലൊക്കെ പോയിട്ട് കൂടുതൽ ഗ്രന്ഥങ്ങളൊക്കെ എഴുതണം എന്നൊക്കെ പറയുകയുണ്ടായി. അങ്ങനെ പ്രഭുപാദർ അതൊക്കെ വിടുകയുണ്ടായി. പ്രഭുപാദർക്കും അനേകം വിഷമങ്ങളൊക്കെ സഹിച്ചു ഈ കൃഷ്ണാബോധം പ്രചരിപ്പിക്കാൻ എന്നതിന് വേണ്ടിയിട്ട്. എന്നാൽ അതൊന്നും അവിടെ വെച്ചൊന്നും നിർത്തിയില്ല അല്ലെ. പ്രഭുപാദര് അത് എല്ലാത്തിനെയും തരണം ചെയ്തുകൊണ്ട് അനേകം ക്ഷേത്രങ്ങൾ, 108 ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു. അതൊക്കെ നിർമ്മിക്കുമ്പോൾ വളരെ വിഷമങ്ങളൊക്കെ അനുഭവിച്ചു. എങ്കിലും അതൊക്കെ ഭഗവാന് വേണ്ടി ആയതുകൊണ്ട് അതൊക്കെ സഹിച്ചുകൊണ്ട് കൂടുതൽ ഭക്തി സേവനങ്ങൾ അങ്ങനെ അനേകം ഭക്തന്മാര് അല്ലെ. കുംഭകർണന്റെയും രാവണന്റെ ഒക്കെ സഹോദരനായിട്ടുള്ള ആ വിഭീഷണൻ അല്ലെ, അദ്ദേഹം ഭഗവാന്റെ ഭക്തനായിരുന്നു അല്ലെ. ഭഗവാന്റെ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ നാമം ജപിച്ചിരുന്നു അല്ലെ. അദ്ദേഹം ഈ അസുരന്മാരുടെ കൂട്ടത്തിലായിട്ടും അല്ലെ, ചുറ്റുവട്ടത്തും അസുരന്മാരാ അല്ലെ. രാവണൻ അല്ലെ, കുംഭകർണൻ, മണ്ഡോദരി, ശൂർപ്പണ, അങ്ങനെ എല്ലാം എന്താണ് രാക്ഷസന്മാരായിട്ട് പോലും വിഭീഷണൻ കൂടുതൽ ഭഗവാന്റെ തിരുനാമം ജപിച്ചു അല്ലെ. അപ്പൊ അദ്ദേഹം അങ്ങനെ പൂർണ്ണ വിശ്വാസത്തോടെ ഭഗവാന്റെ തിരുനാമം ജപിക്കും, ഭഗവാന്റെ കാരുണ്യം ലഭിക്കും അല്ലെ. അവസാനം അദ്ദേഹത്തെ രാജാവായിട്ടൊക്കെ വാഴിക്കണ്ടായി. അപ്പോ അതിനൊരു ഉദാഹരണമായിട്ട് പറയുന്നു നമ്മുടെ നാവ് അല്ലെ. നമ്മുടെ നാവ് ഈ ഷാർപ്പായിട്ടുള്ള ഈ പല്ലുകളുടെ ഒക്കെ ഇടയിലാണുള്ളത് അല്ലെ. 32 പല്ലുകളും അതൊക്കെ അത്രയും എന്താണ് ഷാർപ്പായിട്ടുള്ളതാണ് അല്ലെ. അതിന്റെ ഇടയിലാണ് നാവുള്ളത്. എന്നാല് നമ്മള് നാവ് ആ പല്ലുകൾക്ക് ഇടയിലൊന്നും പെടാതെ തന്നെ നമ്മള് സംരക്ഷിക്കുന്നുണ്ട് അല്ലെ. അപ്പോ നമ്മുടെ നാവൊക്കെ ഇടയ്ക്കിടെ നമ്മൾ കടിക്കുന്നുണ്ടോ? ചുറ്റിലും പല്ലുണ്ടെന്ന് വിചാരിച്ചിട്ടില്ല അല്ലെ. അപ്പൊ അതിനെ അതുപോലെ തന്നെ നമ്മുടെ ഭക്തി സേവനങ്ങളും നമ്മളെ ഭക്തിയെയും ചുറ്റിലും എന്താണ് ഇങ്ങനെയുള്ള ആൾക്കാർ, എതിർക്കുന്ന ആൾക്കാരും ഇതൊക്കെ ആയാലും നമ്മൾ എന്താ ചെയ്യേണ്ടത്? വിഷമങ്ങളൊക്കെ ഉണ്ടായാലും നമ്മൾ ഒരിക്കലും ഭക്തി വിടരുത് അല്ലെ. കൂടുതൽ ഭഗവാന്റെ നാമം ജപിക്കുകയും ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യുകയും വേണം. അത്തരത്തിലുള്ള ഭക്തി സേവനത്തെ തടഞ്ഞു നിർത്താൻ സാധ്യമല്ല. പ്രത്യുത ഭക്തി സേവനം അതിരേകമായി യാതൊരു നിയന്ത്രണവുമില്ലാത്ത, യാതൊരു പരിധിയുമില്ലാത്ത അഭിവൃദ്ധിപ്പെടുന്നു. പ്രേക്ഷകനെ പോലും രജോ തമോ ഗുണങ്ങൾ സ്വതന്ത്രമാക്കുന്ന വിധം അത്രത്തോളം പ്രബലമാണ് ഭക്തിയുടെ സേവന പ്രവാഹം. ഭൗതിക പ്രകൃതിയുടെ ഈ 2 ഗുണങ്ങളും ഇല്ലാതാക്കപ്പെട്ട് സ്വതന്ത്രമാകുന്ന ജീവാത്മാവ് തന്റെ യഥാർത്ഥ അവസ്ഥയിൽ വർത്തിക്കുന്നു. അപ്പോ പ്രേക്ഷകരെ പോലും രജോ തമോ ഗുണങ്ങളിൽ നിന്നും സ്വതന്ത്രമാക്കുന്ന വിധം അത്രത്തോളം പ്രബലമാണ് ഭക്തിയുടെ സേവന പ്രവാഹം എന്ന് പറയുന്നത്. അപ്പൊ മറ്റുള്ളവരെ പോലും എന്താണ് അവരെ പോലും അവരുടെ ഈ രജോ തമോ ഗുണങ്ങളുള്ളവരെ പോലും മാറ്റിയെടുക്കാനായിട്ട് ഒരു ഭക്തന് സാധിക്കും അല്ലെ. ഭക്തന്റെ കാരുണ്യം കൊണ്ട് അല്ലെ. നമ്മൾ പറഞ്ഞു ആ ഭക്തപ്രഹ്ലാദൻ, ഹിരണ്യകശിപു ഇത്രയും ദ്രോഹങ്ങളൊക്കെ ചെയ്തു അല്ലെ. എന്നിട്ടും ആ ഭക്തപ്രഹ്ലാദൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു, എന്റെ പിതാവ് ഇത്രയൊക്കെ തെറ്റുകളൊക്കെ ചെയ്തു, അങ്ങേ മറന്ന് ജീവിച്ചു, എന്നാൽ അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കണം, അദ്ദേഹത്തിന് മോക്ഷം കൊടുക്കണം എന്ന് പറഞ്ഞല്ലേ. അപ്പൊ നരസിംഹ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നല്ലേ, 21 തലമുറയ്ക്ക് നീ ഒരാൾ തന്നെ ഭക്തനായത് കൊണ്ട് തന്നെ എന്റെ ഇതിലുള്ള ഈ പരമ്പരയിലുള്ള 21 തലമുറക്കും മോക്ഷം ലഭിക്കും എന്ന് പറയുകയുണ്ടായി അല്ലെ. അപ്പൊ ഒരു ഭക്തന്റെ കാരുണ്യം കൊണ്ട് തന്നെ അദ്ദേഹം മോശപ്പെട്ട അവസ്ഥയിലുള്ള ആളായാൽ പോലും അദ്ദേഹത്തിനും അതിന്റെ കാരുണ്യം ലഭിക്കുന്നു അല്ലെ, അതിന്റെ പ്രയോജനം ലഭിക്കും. അപ്പൊ ഇവിടെ പറയുന്നു അങ്ങനെ രജോ തമോ ഗുണങ്ങളിൽ നിന്നും അങ്ങനെയുള്ള പ്രേക്ഷകനെ പോലും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും അല്ലെ. ഹരിദാസ് താക്കൂറിനൊക്കെ ആ വേശ്യാസ്ത്രീ പോവുകയുണ്ടായി അല്ലെ. എന്താ സംഭവിച്ചത്? ഹരിദാസ് താക്കൂറിനെ നാമം ജപിക്കുന്നത് ഇല്ലാതാക്കിയിട്ട് സ്വാധീനിക്കാനായിട്ടാണ് പോയത് അല്ലെ. എന്നാൽ എന്താ സംഭവിച്ചത്? ഹരിദാസ് താക്കൂറിന്റെ നിരന്തരമായിട്ടുള്ള നാമജപം കേട്ടിട്ട് ആ വേശ്യാസ്ത്രീയും ഭഗവാന്റെ ശുദ്ധ ഭക്തിയായിട്ട് മാറുകയുണ്ടായി അല്ലെ, ഹരിദാസിയായിട്ട് മാറുകയുണ്ടായി. അപ്പൊ അത്രയും എന്താണ് വളരെ മഹത്തരമായിട്ടുള്ളതാണ് ഭക്തിയുടെ സേവനം അല്ലെ, പ്രത്യേകിച്ചും ഭഗവാന്റെ തിരുനാമജപം. അപ്പോ അത് നമ്മുടെ എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും നമ്മളെ പൂർണ്ണമായിട്ടും സംരക്ഷിക്കും. അപ്പൊ നമ്മള് എന്ത് തന്നെ വിഷമങ്ങൾ ഉണ്ടായാലും ഒരിക്കലും ഈ ഭക്തിയുടെ സേവനം
അപ്പൊ അത് ഒരിക്കലും ഉപേക്ഷിക്കരുത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ ഭക്തായ ശ്രീ പ്രഭുപാദ് की जय, गुरु महाराज की जय, जय गौर प्रेमानंद हरि हरि बोल, वृंदराय श्रीमद् भागवतम की जय.